ശ്രീ അനൂപ് ആന്റണി അങ്ങനെ കേൾക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീ അനൂപ് ഇത്രത്തോളം പ്രതിസന്ധികൾ നേരിട്ട, ഇത്രത്തോളം മുറിപ്പെടുത്തുന്ന വാക്കുകൾ നേരിട്ട, ഇത്രത്തോളം വെല്ലുവിളികൾ നേരിട്ട, ഇത്രത്തോളം അധിക്ഷേപങ്ങൾ നേരിട്ട, അപകടം നേരിട്ട ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു നേതാവ് ഇന്ത്യയിൽ ചരിത്രത്തിൽ തന്നെ ഉണ്ടാവില്ല. കാരണം ഒരു അനുകൂല സാഹചര്യത്തിൽ ജനിച്ചു വന്നൊരു മനുഷ്യനല്ല അദ്ദേഹത്തിൻ്റെ ആകപ്പാടെയുള്ള ഒരേ ഒരു ബലം, അത് തപസ്സിലൂടെ രാഷ്ട്രീയ സ്വയംസേവ സംഘം എന്ന വലിയ സംഘടന നിന്ന് കിട്ടിയ ഒരു ഇച്ഛാശക്തി മാത്രം, അതെ, ഒരു വ്യക്തിത്വം മാത്രം മുന്നോട്ട് വെച്ച് അദ്ദേഹം 9 വർഷം ഭാരതത്തെ മുന്നിൽ നിന്ന് നയിച്ചത്. അതെ, 2014 ശേഷം ഒരു പക്ഷേ യു പി എസ് സർക്കാരാണ് തുടരുന്നതെങ്കിൽ എന്തായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ? അവിടെ നോക്കുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. അതെ, നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ലീഡറിന്റെ ഒരു കഴിവ്. ശരിയാണ് ശ്യാം പറഞ്ഞത്. ഇത്രയധികം വേട്ടയാടപ്പെട്ട മറ്റൊരു നേതാവ് ഇന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ കാണേണ്ട ഒരു വലിയൊരു വസ്തുത, ഇനിയിപ്പോൾ ഈ ചർച്ച ഒരു 2 മണിക്കൂർ ചർച്ചയാണ്, നമ്മളിൽ അത്യാവശ്യം സമയമുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ വിശദമായി, ഞാൻ നേരത്തെ ഇവിടെ ശ്യാം സൂചിപ്പിച്ചതുപോലെ മോദി സ്റ്റോറി എന്നൊരു പ്രൊജക്ടിന്റെ ഭാഗമായി കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹത്തിന്റെ ജീവിതം വളരെ അടുത്തറിയാൻ സാധിച്ച ഒരു ആളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പല ഘടകങ്ങളും പല വിശേഷതകളും വളരെ അടുത്തറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ സംസാരിച്ചല്ലോ ഇച്ഛാശക്തി എന്ന ഒരു കാര്യം പറഞ്ഞല്ലോ. ഞാൻ ഇന്നത്തെ ഈ ചർച്ചയിൽ വളരെ ഗൗരവപരമായ വിഷയങ്ങൾ ഉന്നയിക്കാതെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ എല്ലാവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ ചർച്ചയിൽ മുമ്പോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ ശ്യാം? നമുക്ക് അറിയേണ്ടത് കുറച്ചുകൂടി അദ്ദേഹത്തിന്റെ ജീവിതം അടുത്തറിഞ്ഞ ആളാണ്, അങ്ങയുടെ വലിയ ഭാഗ്യം. അതെ, അപ്പം ഇച്ഛാശക്തിയിൽ നിന്ന് ഞാൻ തുടങ്ങാം, എനിക്ക് അത്യാവശ്യം സമയം അനുവദിക്കണം. അപ്പൊ ഇച്ഛാശക്തിയിൽ നിന്ന് ഞാൻ തുടങ്ങാം. ഇച്ഛാശക്തിയുടെ കാര്യം പറഞ്ഞല്ലോ ഞാൻ. സൂറത്തില് 2006 നടന്നൊരു വെള്ളപ്പൊക്കത്തിന്റെ ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. 2006 സൂറത്തിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. അപ്പോൾ ആ വെള്ളപ്പൊക്കത്തിൽ സൂറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിന്റെ ലൈഫ് ലൈൻ ആണ്, അവിടുത്തെ സാമ്പത്തിക രംഗത്തെ ഏറ്റവും മുന്നോട്ട് നിൽക്കുന്ന ഏറ്റവും വലിയ, അപ്പം ഇന്ത്യക്ക് മുംബൈ എങ്ങനെയാണോ അല്ലെങ്കിൽ ബോംബെ എങ്ങനെയാണോ എന്ന് പറഞ്ഞ പോലെ ഗുജറാത്തിന് സൂറത്ത് എന്ന് പറയുന്ന നഗരം. അപ്പൊ സൂറത്ത് നഗരം മുഴുവൻ വെള്ളത്തിലായി. അപ്പൊ അത് കാരണം സാമ്പത്തിക ഗുജറാത്തിന്റെ മുഴുവൻ സാമ്പത്തിക ഇതിലും പ്രതിസന്ധി ഉണ്ടായി. വലിയൊരു പ്രശ്നത്തിലേക്ക് പോയ ഒരു വെള്ളപ്പൊക്കമായിരുന്നു 2006. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അന്നേരം തന്നെ നരേന്ദ്രമോദി, അന്ന് മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം, സൂറത്തിലെത്തി. സൂറത്തിലെത്തിയതിനു ശേഷം ആദ്യമേ തന്നെ ഉള്ള കാഴ്ച അന്ന് മീഡിയയൊക്കെ കാണിച്ചതാണ്. കാരണം അദ്ദേഹത്തിന് ആ വെള്ളം കയറിയ സ്ഥലത്തേക്ക്, പ്രളയബാധിതമായ സ്ഥലത്തേക്ക് പോകാൻ സാധിച്ചില്ല. ആദ്യമേ തന്നെ അദ്ദേഹം അവിടെ അടുത്ത് കിട്ടിയ ഒരു ഫയർ എഞ്ചിന്റെ മുകളിൽ കയറിയുന്നതുകൊണ്ടാണ് ആ വെള്ളപ്പൊക്കത്തിന്റെ സ്ഥലത്തേക്ക് പോയത്. അപ്പോൾ ആ പോകുന്ന വഴിക്കൊക്കെ ആളുകൾ ടെറസിന്റെ ഒക്കെ 2-ാം നിലയും 3-ാം നിലയുടെ മുകളിൽ നിന്നുകൊണ്ട് അവരുടെ ഒഴിഞ്ഞ പാത്രങ്ങൾ ഇദ്ദേഹത്തെ കാണിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി കുടിവെള്ളമില്ല എന്ന്. അപ്പൊ അദ്ദേഹത്തിന് ആദ്യം തിരിച്ച് കൺട്രോൾ സെന്ററിൽ എത്തി ആദ്യമേ തന്നെ അധികേ ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റുള്ളവരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹം ആദ്യമേ ആവശ്യപ്പെട്ടത് എത്രയും പെട്ടെന്ന് കുടിവെള്ളം എത്തിക്കണം എന്നാണ്. അപ്പം ഉദ്യോഗസ്ഥരോട് ചോദിച്ചു എത്ര നേരത്തിനുള്ളിൽ കുടിവെള്ളം കൊടുക്കാം. അവർ പറഞ്ഞു 48 മണിക്കൂറിൽ ഞങ്ങൾ കുടിവെള്ളം കൊണ്ടുവരാൻ പറ്റും. അന്നേരം തന്നെ അവിടുത്തെ ഓഫീസ് ബോയ് ഒരു ട്രെയില് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളവുമായിട്ട് ഉള്ളിലേക്ക് കയറി വന്നു. ആദ്യത്തെ ഗ്ലാസ് വെള്ളം നരേന്ദ്രമോദിയുടെ മുമ്പിൽ വെച്ചു. അദ്ദേഹം പറഞ്ഞു ആ ഗ്ലാസ് തിരിച്ചെടുത്തോണ്ട് പൊക്കോ, സൂറത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നത് വരെയും ഞാൻ വെള്ളം കുടിക്കില്ല. ഇത് അദ്ദേഹം ആ ഉദ്യോഗസ്ഥർ മുമ്പിൽ എടുത്തു വെച്ച വെല്ലുവിളിയാണ്. ഉദ്യോഗസ്ഥർ കിട്ടേണ്ട സന്ദേശം കിട്ടുകയും ചെയ്തു. 15-18 മണിക്കൂറിൽ 48 മണിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് 15-18 മണിക്കൂർ നേരത്തിനുള്ളിൽ ഉദ്യോഗസ്ഥർ സൂറത്തിലെ കുടിവെള്ള പദ്ധതി തിരിച്ച് പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ സാധിച്ചു. ആ 15-18 മണിക്കൂറിന് ശേഷമാണ് നരേന്ദ്രമോദി ഒരു തുള്ളി വെള്ളം കുടിച്ചത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി. ഇത് ആരും അദ്ദേഹത്തെ പഠിപ്പിച്ചതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ജനുസിലുള്ളതാണ് ഈ ഇച്ഛാശക്തി. നമുക്കറിയാം ഞങ്ങള് ഈ മോദി സ്റ്റോറിയുടെ പ്രൊജക്റ്റുമായിട്ട് പല ഉദ്യോഗസ്ഥന്മാരടുത്ത് പോകുമ്പോൾ നമ്മൾ വളരെയധികം പേര് കേട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ഹസ്മുഖ് ആഡിയ. അപ്പൊ ഹസ്മുഖ് ആഡിയ അടുത്ത് ഇതുപോലെ ഞങ്ങൾ സംസാരിക്കാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഈ GST എന്ന് പറയുന്ന പദ്ധതിയുടെ ചർച്ച ഫിനാൻസ് മിനിസ്റ്റർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരിക്കുന്നു, ചുറ്റും ഉദ്യോഗസ്ഥർ ഇരിപ്പുണ്ട്. എല്ലാവരും 90% ആളുകളും അദ്ദേഹത്തോട് പറഞ്ഞത് ഏതൊക്കെ രാജ്യത്ത് GST എന്ന് പറയുന്ന പദ്ധതി രൂപീകരിച്ചിട്ടുണ്ടോ, നടപ്പിലാക്കിയിട്ടുണ്ടോ, ആ രാജ്യത്തെ ഭരണാധികാരിക്ക് ഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ മുഖത്തേക്ക് എല്ലാവരും നോക്കി ഇതെല്ലാം പറഞ്ഞതിന് ശേഷം. നരേന്ദ്രമോദി പറഞ്ഞു കുഴപ്പമില്ല, എന്റെ ഭരണം പൊക്കോട്ടെ, എന്നിരുന്നാലും ഞാൻ GST നടപ്പാക്കിയിരിക്കും. അന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞാണ് അദ്ദേഹം. ഇതാണ് അദ്ദേഹത്തിന് ഇച്ഛാശക്തി എന്ന് ഇന്ന് എനിക്ക് പറയാൻ സാധിക്കുക.
2007 നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഗുജറാത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് അന്ന് അദ്ദേഹം നരേന്ദ്രമോദി ഒരിക്കൽ രാജിവെക്കാൻ ഒരുങ്ങി. അതായത് ഞാൻ ഇനി മുഖ്യമന്ത്രിയെ തുടരുകയില്ല എന്ന് അദ്ദേഹം ബി ജെ പിയുടെ നേതാക്കന്മാരോട് പറഞ്ഞു. അതിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് ഡൽഹിയിലും മറ്റുമൊക്കെ അല്ലെങ്കിൽ അടുത്തിടയ്ക്ക് കർണാടകയിലൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് സൗജന്യമായിട്ട് വൈദ്യുതി കൊടുക്കുക, സൗജന്യമായി വെള്ളം കൊടുക്കുക. സർക്കാരിന്റെ വലിയൊരു ഒരു ധനക്കമ്മിയിലേക്ക് തന്നെ ഓരോ സർക്കാരുകളെയും ഓരോ സംസ്ഥാനങ്ങളും തള്ളിവിട്ടുകൊണ്ട് സൗജന്യമായി പലതും കൊടുക്കുക എന്നുള്ളത്. അന്ന് 2007 അന്ന് ഗുജറാത്തിന്റെ മാനിഫെസ്റ്റോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്ന് ശ്രീ അരുൺ ജെയ്റ്റ്ലി ഉൾപ്പെടെയുള്ള ഒരു സംഘം വന്നു. അപ്പൊ ആ സംഘത്തിന് മുമ്പിൽ MLA മാരും മന്ത്രിമാരും എല്ലാവരും ആവശ്യപ്പെട്ടത് സൗജന്യമായി ഇലക്ട്രിസിറ്റി നമ്മൾ ഈ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിക്കണം. ശരി, അരുൺ ജെയ്റ്റ്ലിജി കേട്ടു ആ മാനിഫെസ്റ്റോയിൽ അവരെ കുറിച്ചെടുത്തു. എന്നിട്ട് നരേന്ദ്രമോദി എത്തി വന്നു. നരേന്ദ്രമോദിജി പറഞ്ഞു ഈ ഒരു ഒരു വാഗ്ദാനം ഈ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രാജിവെക്കും, എനിക്ക് മുഖ്യമന്ത്രിയെ തുടരണ്ട. കാരണം ഇത് ഈ സംസ്ഥാനത്തെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. കുറച്ചാളുകളെ കുറച്ചു നാളത്തേക്ക് സന്തോഷിപ്പിക്കാൻ പറ്റിയേക്കും, പക്ഷെ ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ നശിപ്പിക്കാൻ ഞാൻ കൂട്ടുനിൽക്കില്ല, ഞാൻ രാജിവെക്കും, ഒഴിഞ്ഞു പോകും. ഒരു പ്രതിസന്ധിയിൽ എത്തിയ ഒരു ഒരു കാഴ്ചയാണെന്ന് അരുൺ ജെയ്റ്റ്ലിക്ക് നേരിടേണ്ടി വന്നത്. ഇതാണ് നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി. പക്ഷേ ഇതിരുന്നാൽ കൂടിയും ഇത്രയധികം ഞാൻ കാര്യങ്ങൾ ഇച്ഛാശക്തിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സംഭവങ്ങൾ പറഞ്ഞല്ലോ. ഈ ഇച്ഛാശക്തിക്കൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമ്മൾ കാണേണ്ട ചില വശങ്ങളുണ്ട്. അത് മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്നേഹി എന്നുള്ള ഒരു വശം, ആ ഒരു വശം കൂടി നമ്മൾ ഇതോടൊപ്പം കാണണം. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ അജയ്യനായി ലോകത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നേതാവായി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തന്മാരായ നേതാക്കന്മാരിൽ മൂന്നോ നാലിലോ ഒരാളായി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ 9 വയസ്സുകാരനും 90 വയസ്സുകാരനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവായി നരേന്ദ്രമോദി നിൽക്കുന്നതിന് പിന്നുള്ള കാരണം എന്താണ്? അപ്പൊ ഞാൻ എനിക്ക് സമയമുണ്ടെങ്കിൽ ഒരു 2-3 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാദം മുമ്പോട്ട് വെക്കാം. ആദ്യം എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിന്റെ സംശുദ്ധത എന്ന് പറയുന്ന ഒരു ഘടകമാണ്. ഇപ്പൊ നമുക്കറിയാം 2014 മുമ്പുണ്ടായിരുന്ന ഭാരതത്തിലെ ഒരു അവസ്ഥ, എന്ന് പത്രത്താളുകൾ തുറന്നു നോക്കിയാലും TV തുറന്നു നോക്കിയാലും അഴിമതിയുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ 10 വർഷം എന്ന് ഞാൻ പറയുന്നില്ല, 23 വർഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയത് ഗുജറാത്തിൽ ആദ്യമായി 2001 അതുകൊണ്ട് ഏകദേശം 23 വർഷം ഒരാൾ അധികാര സ്ഥാനത്ത് ഇരുന്നിട്ട് അധികാരത്തിൻ അഴിമതിയുടെ ഒരു കറ പോലും ആ കയ്യിൽ പുരണ്ടിട്ടില്ല എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ജനങ്ങൾ അറിയേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. ഈ സംശുദ്ധയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നമുക്കറിയാം 90s അദ്ദേഹം മുഖ്യമന്ത്രി ആകുന്നതിനൊക്കെ മുമ്പ് നരേന്ദ്രമോദിജി അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നേതാവായിരുന്നു, ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ആയി അന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം ഡൽഹിയും നോർത്ത് ഇന്ത്യയും ഒക്കെ ആയിരുന്നു. ആ സമയത്ത് ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ട് അഹമ്മദാബാദിൽ പോയി. അപ്പോൾ അന്ന് ഒരാൾ അദ്ദേഹത്തെ സമീപിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ താങ്കളുടെ ഒരു വളരെ അടുത്ത ബന്ധു, ആ ബന്ധു അന്ന് ഗുജറാത്തില് മണ്ണെണ്ണയ്ക്ക് വളരെയധികം ക്ഷാമമുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് അതുകൊണ്ട് സർക്കാർ കോട്ട കൊടുത്തുകൊണ്ടാണ് ആളുകൾക്ക് മണ്ണെണ്ണ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുകൾ ലിസ്റ്റ് പേര് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്നാണോ നിങ്ങളുടെ ഊഴം വരിക, അന്നേ നിങ്ങൾക്ക് മണ്ണെണ്ണ ലഭിക്കുള്ളൂ. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഒരു ബന്ധു, കാരണം നരേന്ദ്രമോദി ദേശീയ ജനറൽ സെക്രട്ടറി ആണ് BJP അന്ന് BJP സർക്കാരാണ് അധികാരത്തിലുള്ളത്, അന്ന് കേശുഭായ് പട്ടേലിന്റെ സർക്കാരാണ് അധികാരത്തിലുള്ളത്. അപ്പോൾ ഈ നരേന്ദ്രമോദിജിയുടെ ഈ വളരെ അടുത്തൊരു ബന്ധു അദ്ദേഹത്തെ അടുത്തുള്ള ഒരു ഒരു രാഷ്ട്രീയക്കാരൻ ഉദ്യോഗസ്ഥന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തുകയാണ് നരേന്ദ്രമോദിജിയുടെ ബന്ധുവാണ്, അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഈ കോട്ടയെ ഒന്ന് ഊഴം മാറ്റി ഒന്ന് മുമ്പിലാക്കി കൊടുക്കണം. ശരി, ഉദ്യോഗസ്ഥൻ നരേന്ദ്രമോദിജിയെ കൂടി അറിയാം, ഇത്രയും വലിയൊരു നേതാവാണ്, അപ്പം ആക്കി കൊടുത്തു. പക്ഷെ നരേന്ദ്രമോദിജി അടുത്ത് ഈ വിഷയം എത്തിയപ്പോൾ അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി ആ നിമിഷം തന്നെ ആ ഉദ്യോഗസ്ഥനെ ഫോണിൽ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, എന്താണോ ആ എന്റെ ബന്ധുവിന് വേണ്ടി ചെയ്തു കൊടുത്തത് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാൻസൽ ചെയ്യണം, എന്റെ ഒരു ബന്ധുവിനോ അല്ലെങ്കിൽ എന്നോടൊപ്പം നിൽക്കുന്ന ആർക്കും അനാവശ്യമായി ഊഴം തെറ്റി ഒന്നും കൊടുക്കരുത്, ഇതെന്റെ കർശനമായ നിർദ്ദേശമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള ആ ഒരു ധാർമ്മികത, ആ സംശുദ്ധത, നമുക്കറിയാം ഇപ്പൊ കേരളത്തിലൊക്കെ പിൻവാതിൽ വഴി സ്വന്തം മക്കളെയും അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയും ഒരുപാട് അങ്ങയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇടപെട്ടോട്ടെ തിരിച്ചെത്താം.